യേശമാരുടെ വാക്കു സത്യമേർക്കുന്നവർക്കുന്നവൻ ഭോഷജനത്രയുമെന്നു നീയറിയുന്നതില്ലേ. രക്തസാംബരിഷകൾ കൊണ്ടുപോയി കളകയോ ഭക്ഷിച്ചു കളകയോ ചെയ്തെന്നറിഞ്ഞില്ല. ഇങ്ങനെ നിനച്ചുറാർ അനന്തർഭാഗത്തിങ്കൽ ചെന്നെങ്ങുമേ നോക്കിക്കാണാൻ ആകുലപ്പെട്ടു രാമൻ. ദുഃഖഭാവവും കൈകൊണ്ടത്രയും വിലപിച്ചാൽ നിഷ്ഠളനാമാത്മരാമൻ നിർഗുണാനാത്മാനന്ദൻ. ഹാഹാ വല്ലഭേ സീതേ, ഹാഹാ മൈഥിലീനാഥേ, ഹാഹാ ജാനകീ ദേവി, ഹാഹാ മൽപ്രാണേശ്വരീ ദേവി. എന്നെ മോഹിപ്പിരാതിന്നായി മറഞ്ഞിരിക്കയോ ധന്യനീ വെളിച്ചത്തു വന്നീടുമടിയാതെ. ഇത്തരം പറകയും കാരണം തോറും നടകൊണ്ടത്തൽ പൂണ്ടന്വേഷിച്ചു കാണാനുവേശനായി വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു. വനജോഷ്ണകയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു. മൃഗലോചനയായ ജനകപുത്രി തന്നെ പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു. പത്മലാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു. തമോരോന്ന് പറഞ്ഞത്രയും ദുഃഖം പൂണ്ടു. സത്വരം നീളെ ഞെങ്ങുമേ കണ്ടീലല്ലോ. സർവദൃക്സാർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണനേകനൻ അജലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയാനകബന്ധനാനന്ദാത്മകൻ ജഗന്മയൻ മായയാമാനുഷഭാവേന ദുഃഖിച്ചിടിനാൽ കാര്യമാനുഷൻ ഗൂഢാത്മാക്കളെ എന്ന് ഒപ്പിപ്പാനാൻ. തത്വജ്ഞന്മാർക്കും സുഖദുഃഖഭേദങ്ങളെത്രയും ചിത്തെ തോന്നുകയുമില്ല ജ്ഞാനമില്ലാകയാൽ. ജടായുഗതി. ശ്രീരാമദേവനേവം തിരഞ്ഞു നടക്കുമ്പോൾ തേരഴിഞ്ഞുടഞ്ഞു വീണാകുലമടവിയിൽ ശാസ്ത്രചാപങ്ങളോടും കൂടവേ കിടക്കുന്നതെത്രയോ മടുത്തു കാണായുധോ ബാധ്യമാർഗെ. അന്നേരം സൗമിത്രിയോടരുൾ ചെയ്തു രാമൻ, ഭിന്നമായൊരു രഥം കാണടോ കുമാരനി. തന്നോങ്കി തന്നെയൊരു രാവണൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസനവനോട് വോർ ചെയ്തിടിനാൽ അന്നേരമഴിഞ്ഞു തേർക്കോ പിതാ കിടക്കുന്നു എന്നോ വന്നിടാമവൻ കൊന്നോരോ ഭക്ഷിച്ചോരോ. ശ്രീരാമദേവനേവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘോരമായൊരു രൂപം കാണായി ഭയാനകം. ജാനകി തന്നെ തിന്നു തൃപ്തനായോരു യാതു. ദാനാനിക്കിടക്കുന്നതത്ര നീ കണ്ടീലയോ. കൊല്ലുവനിവനെ ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലുമിങ്ങാശു തന്നീടെന്നതു കേട്ട നേരം വിസ്തൃതഹൃദയനായി രക്ഷീരാജനാം ചൊന്നാൽ, വന്ദ്യനല്ലേനഹം തവ ഭക്തനായോരു ദാസൻ. മിത്രമെത്രയും തവ ദാസനു വിശേഷിച്ചും സന്നിഗ്ധനായിരിപ്പോരു പക്ഷിയാം ജടായു ഞാൻ. ദുഷ്ടനാം ദശമുഖൻ നിന്നുടെ പത്നി തന്നെ കട്ടുകൊണ്ടാകാശെ പോകുന്ന നേരമറിഞ്ഞു ഞാൻ. പെട്ടെന്നു ചെന്നു തടുത്തവനെ യുദ്ധം ചെയ്തു. മുട്ടിച്ചു തേരും വില്ലും പൊട്ടിച്ചു കളഞ്ഞപ്പോൾ വെട്ടിനാൽ ചന്ദ്രഹാസം കൊണ്ടവൻ ഞാനുമപ്പോൾ. പുഷ്ടവേദനയോട് ഭൂമിയിൽ വീണാനല്ലോ. നിന്തിരുവടിയെ കണ്ടൊഴിഞ്ഞു മരിക്കായകൻ. ഇന്ദിരാദേവിയോട് വരവും വാങ്ങിക്കൊണ്ടൻ തെൻകർപ്പാർക്കേണമെന്നു കൃപയാതിപ തൃക്കടലിനാ നിത്യമുൾക്കാമ്പിൽ വസിക്കേണം. ഇത്തരം ജടായുധൻ വാക്കുകൾ കേട്ടു നാഥൻ ചിത്തകാരുണ്യം പൂണ്ടു ചെന്നെടുത്തിരുന്നു. തൻ തൃക്കൈകൾ കൊണ്ടു തലോടിയിടിനാനവരുടൻ. ദുഃഖാഭൃതനായനത്തോട് രാമചന്ദ്രൻ ചൊല്ലോ മമ വല്ലഭാവൃത്താന്തം നീ എല്ലാമെന്നതോ കേട്ടു ചൊല്ലിനാൻ ജടായും.
രക്ഷോനായകനായ രാവണൻ ദേവി തന്നെ ദക്ഷിണാദിശി കൊണ്ടുപോയെന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീഡയാലെ നല്ലതോ വരവതിനായി അനുഗ്രഹിക്കണം. നിൻവരു തിരുവടി തന്നെ കണ്ടുകൊണ്ടരിക്കവേ ബന്ധമറ്റിയിടും വണ്ണം മരിക്കാനവകാശം വന്നതോ ഭവൽ കൃപാപാത്ര മാകയാലഹം പുണ്യപുരുഷോത്തമാധയാനിതേ നിന്തിരുവടി സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു മാനന്ദാത്മാ പരമാത്മാമായ മാനുഷാരൂപി സന്തത മന്ത്രഭാഗെ വസിച്ചിടുക വേണം. നിന്തിരുമേനീ ഘനശ്യാമളാമഭീരാമം അന്ധകാലത്തിങ്കലീ വണ്ണം കാണായ മൂളം ബന്ധവൂ മറ്റു മുഗ്ധനായേ ഞാനൊരു നൂനം ബന്ധുഭാവേന ദാസനാകിയോരടിയനെ ബന്ധുക കുസുമസമാതൃക്കര തലന്തന്നിൽ തന്നാൽ ബന്ധുവത്സലേ ബന്ധം തൊട്ടരുളേണമെന്നാൽ നിന്തുരുമലരടിയോട് ചേർത്തിയിടാമല്ലോ. ഇന്ദിരാപതിയതോ കേട്ടുടൻ തലോടിനാൻ മന്ദമന്ദം പൂർണ്ണാത്മാനന്ദം വന്നീടും വണ്ണം അന്നേരം പ്രാണങ്ങളെ ത്യജിച്ചിടും ജടായുവും മന്നിടം തന്നിൽ വീണ നേരവും രഘുവരൻ കണ്ണുനേർ വാർത്തു ഭക്തവാത്സല്യപരവശാൽ അർണജാനേത്രൻ പിതൃമിത്രമാം പക്ഷീന്ദ്രൻ്റെ ഉത്തമാംഗത്തെ ഉത്തങ്കസീമനെ ചേർത്തിട്ടുത്തര കാര്യാർത്ഥമായി സോദരനോട് ചെന്നാൽ കാഷ്ടങ്ങൾ കൊണ്ടുവന്നു നല്ലൊരു ചിതേർത്തു കൂട്ടണമഗ്നി സംസ്കാരത്തിനു വൈകിടാതെ ലക്ഷ്മണനതു കേട്ടു ചിതയും തീർത്തിയിടിനാൽ തൽക്ഷണം കുളിച്ചു സംസ്കാരവും ചെയ്തു. പിന്നെ സ്നാനവും കഴിച്ചു തകക്രിയാദിയും ചെയ്തു. കാനേന തത്ര മൃഗം വധിച്ചു മാംസബന്ധം പുല്ലിന്മേൽ വച്ചു ജലാദികളും നൽകിയിടിനാൽ നല്ലൊരു ഗതി അവനുണ്ടാകുവാൻ പിത്രാർത്ഥമായി. പക്ഷികളെയെല്ലാം ഭക്ഷിച്ചു സുഖിച്ചാലും പക്ഷീന്ദ്രനീതുകൊണ്ടു തൃപ്തനായി ഭവിച്ചാലും കാരുണ്യമൂർത്തി കമലേക്ഷണൻ മധുവൈരി സ്വാരൂപ്യം ഭവിക്കുന്നു സാദരമരുൾ ചെയ്തു. അന്നേരം വിമാനമാരൂഹ്യ സ്വാസുരം ഭാനു സന്നിഭം ദിവ്യരൂപം പൂണ്ടോരു ജടായും ശൃംഗാരികഥാ പത്മാ മകുടപീതാംബര ആദ്യങ്കിതാരൂപം വീണ്ടും പൂജിതനായി സ്തുതിക്കപ്പെട്ടു മുനികളാൽ. തേജസാ സകല വ്യാപ്തനായി കാണായി വന്നു സന്നദ്ധ ഗാത്രത്തോടു മുയരെ കൂപ്പിത്തൊഴുതുന്നത ഭക്തിയോടെ രാമനെ സ്തുതി ചെയ്താൻ. ജടായുസ്തുതി അഗണ്യ ഗുണമാദ്യമവ്യയമപ്രമേയം മകിലാജകൾ സൃഷ്ടിസ്ഥിതി സംഹാരമൂലം പരമം പരമാനന്ദം പരമാത്മനം വരദമഹം പ്രണതോസ്മി സന്തതം രാമം. മഹിതകടാക്ഷവിക്ഷേപിതാമരാരുഷുജം രഹിതാവതി സുഖമിന്ദിരാ മനോഹരം ശ്യാമളം ജടാമകുടോജ്ജലം ചാപശര കോമളകരാംബുജം പ്രണതോസ്മ്യഹം രാമം. ഭുവനകമനീയരൂപമീഡിതം ശതബ്രവികോടിവാസുരമഭീഷ്ടപ്രദം ശരണാദം സുരപാദവമൂലരചിതനിലയനം സുരസഞ്ജയസേവ്യം പ്രണതോസ്മ്യഹം രാമം. ഭവഗാനന ഭവ ദഹനനാമധേയം ഭവപങ്കജ ഭവദുഃഖദൈവതം ദേവം ഭാനുജപതി കോടിസഹസ്രവിനാശനം ഭാനുജാകാരം ഹരിം പ്രണതോസ്മ്യഹം രാമം. ഭവഭാവനാഹരം ഭഗവത്സ്വരൂപിണം ഭവാബീരിതാഹിതം മുനിസേവിതം വരം ഭവസാഗരാതരണം ഗ്രിബോധകം നിത്യം നാശയാനിശം പ്രണതോസ്മ്യഹം രാമം.
ഗിരിശഗിരിസുധാഹൃദയംബുജാവാസം ഗിരിനായകധരം ഗിരിവക്ഷാരിസേവ്യം സുരസഞ്ജയാതനുജേന്ദ്രസേവിതാപാദം സുരപാമണിനിലയം പ്രണതോസ്മ്യഹം രാമം. പരധാരാർത്ഥപരിവർജിത മമനീഷിണാം പരപുരുഷഗുണഭൂതി സന്തുഷ്ടാത്മനാം പരലോകേകഹിത നിരന്താത്മനാം സേവ്യം പരമാനന്ദമവ്യയം പ്രണതോസ്മ്യഹം രാമം. സ്മിതസുന്ദരവികസിതവക്ത്രാംബോരുഹം സ്മൃതിഗോചരാമസിതാംബുദമനോ കളേഭരം സിതപങ്കജാരുനരയും രഘുവരം ക്ഷിതിനിന്ദീനീവരം പ്രണതോസ്മ്യഹം രാമം. ജലപാത്രൗകസ്ഥിതരവി മണ്ഡലേ പോലെ സകല ചരാചര ജന്തുക്കൾക്കുള്ളിൽ വാഴും പരിപൂർണാത്മാനമദ്വയമവ്യയാമേകം പരമം പരാപരം പ്രണതോസ്മ്യഹം രാമം. വിധിമാധവശുഭൂരൂപഭേദേന ശുഗുണ ത്രിനയനാവിരാജിതം കേവലം വിരാജന്തം ത്രിദിശമുനീജനസ്തുതമവ്യക്തമജം ഹൃദിജാമനോഹരം പ്രണതോസ്മ്യഹം രാമം. മന്മഥശതകോടി സുന്ദരകളേവരം ജന്മനാശാദിഹീനം ചിന്മയം ജഗന്മയം നിർമ്മലം ധർമാകർമ്മധാരാമപ്യാനാദരം നിർമാമാത്മാരാമം പ്രണതോസ്മ്യഹം രാമം. ഈ സ്തുതി കേട്ടു രാമചന്ദ്രനും പ്രസന്നനായി പക്ഷീന്ദ്രൻ തന്നോടരുളി ചെയ്തു മധുരമായി അസ്തുതേ ഭദ്രം ഗച്ഛപദം മേ വിഷ്ണോപരം. ഈ സ്തോത്രമെഴുതിയും പഠിച്ചും കേട്ടുകൊണ്ടെന്നാൽ ഭക്തനായുള്ളവനു വന്നിടും മത്സാരൂഭ്യം. പക്ഷീന്ദ്ര നിന്നെപ്പോലെ മൽപരായണനായൻ ഇങ്ങനെ രാമവാക്യം കേട്ടോരു പക്ഷി ശ്രേഷ്ഠൻ അങ്ങനെ തന്നെ വിഷ്ണു സാരൂപ്യം പ്രാപിച്ചുപോയി ബ്രഹ്മപൂജിതമായ പദവും പ്രാപിച്ചുതേ. നിർമ്മല രാമനാമം ചൊല്ലുന്ന ജനം പോലെ.